നമസ്കാരം, ഡയറീസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് നഞ്ചങ്കോട് റിംഗ് റോഡിൽ നിന്ന് മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലെ എൻട്രിയിലേക്ക് കയറാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് 10 മിനിറ്റ്സ് ഇവിടെ സിഗ്നൽ ബ്ലോക്കിലാണുള്ളത്. ആക്ച്വലി എക്സ്പ്രസ് വേ കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്ലൈ ഓവറൊക്കെ ഉണ്ടാക്കി ഈ ട്രാഫിക് ബ്ലോക്കിനൊരു ശമനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ സിഗ്നൽ ഞങ്ങൾ ഏകദേശം 10 മിനിറ്റ്സിന് മേലെയായി ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇതേപോലെ തന്നെയാണ് എക്സ്പ്രസ് വേ കഴിഞ്ഞ് കുമ്പൾക്കോട് ഇറങ്ങുന്ന സമയത്തും. അത് ഇവിടെ പിന്നെ സിഗ്നലാണെന്ന് വിചാരിക്കുക, പ്രത്യേകിച്ച് ട്രാഫിക് പോലീസുകാരെ കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇതുണ്ട്. കുമ്പൾക്കോട് ഇതേപോലെ ഒരു അൺഫിനിഷ്ഡ് ഭാഗമാണ്. ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ അവിടെയും പീക്ക് ടൈമിൽ നല്ല ബ്ലോക്കാണ്. ആ കാര്യങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും എക്സ്പ്രസ് വേയിൽ എത്തിയിട്ടില്ല, നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നഞ്ചങ്കോട് റിംഗ് റോഡിൽ തന്നെയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഈ സിഗ്നൽ പാസ്സാവും, അല്ലെങ്കിൽ നിൽക്കേണ്ടി വരും. Yes, come on, come on. അങ്ങനെ 10-12 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലേക്ക് കയറുകയാണ്. ടോൾ റോഡ് സ്റ്റാർട്ട്സ് ഇവിടെ ബോർഡുണ്ട്. ആസ് പെർ ന്യൂസ് മാർച്ച് 2nd വീക്കോടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന വഴിക്ക് കണ്ട സ്ഥിതിക്ക് ഇത് ഒരു 2 മാസത്തേക്കുള്ള വർക്ക് എന്തായാലും ഇനിയുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കട്ടെ, ഇപ്പോൾ എന്തായാലും പുരോഗതി ഉണ്ടാവും. മാണ്ഡ്യ ബൈപ്പാസ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഓപ്പൺ ആയിരുന്നില്ല, ലാസ്റ്റ് വീക്ക് വരുമ്പോൾ. ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് January 29, 2023 ആണ്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ടുള്ള കാഴ്ചകൾ എന്താണ് പോയോട്ടെ. മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയിലെ എൻട്രിയിലാണ് ഉള്ളത്. എല്ലാവർക്കും അറിയുന്ന പോലെ ഇതൊരു നിർദ്ദിഷ്ട എക്സ്പ്രസ് വേ ആണ്, സാധാരണ ഒരു ഹൈവേ അല്ല. ഇപ്പോൾ എല്ലാ വണ്ടികളും കടത്തി വിടുന്നുണ്ട്. പക്ഷേ എക്സ്പ്രസ് വേ ആയി കഴിഞ്ഞാൽ ഇതിൽ 2 വീലേഴ്സും 3 വീലേഴ്സും കടത്തി വിടില്ല എന്നാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര റോഡ് വകുപ്പ് നിതിൻ ഗഡ്കരിയും ഇവിടുത്തെ മൈസൂർ MP പ്രതാപ് സിംഹയൊക്കെ പറഞ്ഞത്. മെയിനായിട്ട് ഇന്ത്യയിലെ ഒരു എക്സ്പ്രസ് വേയിലും 2 വീലേഴ്സും 3 വീലേഴ്സും കടത്തി വിടുന്നില്ല. പക്ഷെ പേഴ്സണലി എനിക്ക് തോന്നുന്നു മറ്റേ സൂപ്പർ ബൈക്സൊക്കെ അവർക്കൊക്കെ ഓടിക്കാൻ പറ്റേണ്ടതാണ്. പക്ഷേ അവർ ലൈൻ ട്രാഫിക് പാലിക്കില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ എവിടെയും ഇത് എക്സ്പ്രസ് വേസിൽ പറ്റില്ല എന്നാണ് പറഞ്ഞത്, അതിൻ്റെ അധികാരികൾ പറഞ്ഞത്. പോയി നോക്കട്ടെ. ലൈൻ ട്രാഫിക്കാണ് ഇതിൽ ഏറ്റവും മുഖ്യം. പക്ഷെ അത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഏറ്റവും പാലിക്കാത്ത കാര്യം അതാണ്. പ്രത്യേകിച്ച് ലോറിക്കാർ മെയിനായിട്ട് അവരൊക്കെ ഗൾഫിലൊക്കെ വണ്ടി ഓടിക്കുന്ന പോലെയാണ്. ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ട്രാക്കിലാണ് അവർ വണ്ടി ഓടിക്കുക, സ്ലോയിൽ. ഇപ്പം നമ്മൾ സർവീസ് റോഡിലേക്ക് കയറുകയാണ്, മെയിൻ റോഡ്. ഞങ്ങളിങ്ങനെ സർവീസ് റോഡിൽ നിന്ന് മുന്നോട്ട് പോയിട്ട് അവിടെ സൈഡിലൊക്കെ ഉണ്ട്. അവിടെ റോഡ് വർക്ക് ഇന്നിപ്പോൾ ജനുവരി 29 ഫെബ്രുവരി 1 മാസമുള്ള മാർച്ചിലേക്ക്. എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ 1 മാസം കൊണ്ട് കംപ്ലീറ്റ് ആവുന്നു. പോയോട്ടെ. എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ടോൾസും ഉണ്ടാവില്ല. എക്സ്പ്രസ് വേയിൽ എൻട്രി ടോളും ഒരു എക്സിറ്റ് ടോളും മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ഒരു ടോളും ഉണ്ടാവില്ല. അതല്ല കനത്തിലായിരിക്കും. അത് ശ്രീരംഗപ്പട്ടണയാണ് എൻട്രി ടോൾ ഉള്ളത്. അത് മൈസൂരിൽ നിന്ന് പോകുമ്പോൾ. എക്സിറ്റ് കുമ്പൾക്കോട്. അതുപോലെ കുമ്പൾക്കോട് എൻട്രി ടോള്, ശ്രീരംഗപ്പട്ടണ എക്സിറ്റ് ടോള്. അങ്ങനെയാണ് നമ്മളെ ഇതിൻ്റെ ഒരു സംവിധാനം. പോയി നോക്കട്ടെ. ഇതൊന്നും 1 മാസം കൊണ്ട് പൂർത്തിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഓക്കെ, പ്രഖ്യാപനങ്ങൾ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. മേ ബി ഏപ്രിൽ ഓർ മെയ് ആയിരിക്കും. പക്ഷേ പാർഷ്യലി ആകുമ്പോൾ പക്ഷേ ടോൾ പിടിക്കാൻ പറ്റില്ലല്ലോ. കംപ്ലീറ്റ് ആയാലല്ലേ ടോൾ പിടിക്കാൻ പറ്റില്ല. പോയോട്ടെ. നമ്മൾ
സർവീസ് റോഡിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശ്രീരംഗപട്ടണം ഹൈവേയിൽ കയറണം, ശ്രീരംഗപട്ടണം ബൈപ്പാസിൽ കയറണം. അങ്ങനെ മുന്നോട്ട് വന്നിപ്പോൾ ശ്രീരംഗപട്ടണം ബൈപ്പാസ് ഏകദേശം കഴിയാനായി. അപ്പോൾ മുന്നോട്ട് വിടുന്നില്ല, നമ്മൾ മാറിപ്പോണം. മുമ്പോട്ട് റോഡ് ഏകദേശം ഓപ്പണാണ്, പക്ഷേ നമ്മൾക്ക് മാറിപ്പോവാനാണ് പറയുന്നത്. ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാറി കയറട്ടെ. മാണ്ഡ്യ ബൈപ്പാസ് ഓപ്പണിംഗ് ആണ് നമ്മൾ കേട്ടത്. പോയോട്ടെ. നമ്മള് സൈഡിലത് ശ്രീരംഗപട്ടണം ടോൾ ഗേറ്റ് കാണാം, പക്ഷേ നമുക്കിപ്പോൾ അവിടെ പോകാൻ പറ്റില്ല. അത് അറിയില്ല എപ്പോഴാണ് അവിടെ എത്തിയത്. ഇതിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ വിട്ടുള്ളൂ അതോ വരില്ല. കുമ്പളക്കോട് ഫ്ലൈ ഓവറിൻ്റെ അവിടെ ടോൾ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ കടത്തി വിടുന്നുണ്ട്. പതുക്കെ ഇത് കഴിഞ്ഞാൽ മിക്കവാറും ഹൈവേക്ക് തന്നെ തിരിച്ച് കയറേണ്ടതാണ്. ഇപ്പോൾ പോകുന്നത് സർവീസ് റോഡിലൂടെയാണ്. നമ്മൾ സർവീസ് റോഡിൽ നിന്ന് നേരെ തിരിച്ച് പിന്നെ ഹൈവേക്ക് തന്നെ കയറുകയാണ്. സൈഡിലൊക്കെ ഫെൻസിങ് വർക്കുകളൊക്കെ നല്ല ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. പണി കഴിഞ്ഞാൽ ഫുൾ ലെങ്ത് റോഡ് ഫെൻസിങ് ഉണ്ടായിരിക്കുന്ന പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കട്ടെ. ഇനി അടുത്തത് മാണ്ഡ്യ ബൈപ്പാസ് ആയിരിക്കല്ലേ, അവൻ്റെതാണ്. മാണ്ഡ്യ ബൈപ്പാസും ഏകദേശം അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എൻഡ് പോയിന്റും കംപ്ലീറ്റ് ആയോ എന്ന് ഉറപ്പില്ല. പ്രതാപ് സിംഹയുടെ വീഡിയോ കണ്ടിരുന്നില്ല, ലേറ്റസ്റ്റ് വീഡിയോ വന്നിട്ടില്ല. ജനുവരി 25-നുള്ളിൽ ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ആ ഫൈനൽ ടച്ച് കഴിഞ്ഞോ എന്നറിയില്ല. അതായത് നമുക്ക് പോയി നോക്കാം, അപ്പോൾ കാണാമല്ലോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെയിൻ ട്രാഫിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. അതായത് നമ്മുടെ പ്രതാപ് സിംഹ ഇവിടുത്തെ മൈസൂർ MP പറഞ്ഞത് ഉദ്ഘാടനം ചെയ്ത ശേഷം ഇവിടെ CCTV ക്യാമറകളൊക്കെ സ്ഥാപിക്കുന്നു. പക്ഷേ അത് ഒരു അവബോധം ഉണ്ടാക്കുന്ന നല്ലതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ലോറി ഫാസ്റ്റ് ട്രാക്കിലാണ് പോകുന്നത്. അവർ ശരിക്കും പോകേണ്ട ഈ ഏറ്റവും ഈ ഇപ്പുറത്തെ സൈഡത്തെ സ്ലോ ട്രാക്കിലാണ് പോകേണ്ടത്. നിയമം എങ്ങനെയാ വെച്ചാൽ 80 കിലോമീറ്റർ ബിലോ ഉള്ള സ്പീഡ് വണ്ടികളൊക്കെ ഈ സ്ലോ ട്രാക്കിൽ, അല്ലാത്ത എല്ലാ വണ്ടികളും മിഡിൽ ട്രാക്കിൽ, ഓവർടേക്ക് ചെയ്യും മാത്രം ഫാസ്റ്റ് ട്രാക്കിൽ കയറുക. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് ഈ മിഡിൽ ട്രാക്കിലേക്ക് വരണം. അതാണ് ശരിക്കും നിയമം. പക്ഷേ ആരും പാലിക്കുന്നില്ല. മിക്കവാറും ലോറികളൊക്കെ ഈ ഫാസ്റ്റ് ട്രാക്ക് കൂടെ പോവുക. അവരൊക്കെ ഡ്രൈവിംഗ് പഠിച്ച് ഗൾഫിൽ നിന്നതാണ്. അപ്പോൾ നമ്മൾ നാച്ചുറലി ഈ പുറത്തെ സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ നിർബന്ധിതരാകും. അതൊക്കെ മാറി വരുന്നു പ്രതീക്ഷിക്കാം. ഇപ്പോൾ കേരളത്തിൽ നാട്ടിൽ 2 ആഴ്ച മുമ്പേ ഒരു 1 വീക്ക് ഈ ലൈൻ ട്രാഫിക്കിൻ്റെ ഒരു അവബോധം നടന്നിരുന്നു, പോലീസ് ചെക്കിംഗ് ഒക്കെ നടന്നിരുന്നു. അതേപോലെ എല്ലായിടത്തും നടത്തുന്നത് നല്ലതായിരിക്കും. അല്ലാതെ എക്സ്പ്രസ് വേ ഉദ്ഘാടനം ചെയ്തിട്ട് ക്യാമറ വെച്ചതിന് ശേഷമല്ല, മുന്നേ തന്നെ ചെയ്താൽ നല്ല കാര്യം. ക്യാമറ വെച്ചിട്ടൊക്കെ നടക്കുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഞങ്ങൾ പോയോട്ടെ. ഞങ്ങൾ മാണ്ടി എത്തിയിട്ടില്ല. എന്താണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദനമാണോ? മാണ്ടി എത്തുന്നല്ലോ. മാണ്ടി എത്തുന്നതിന് മുമ്പ് ഇവിടെ ഈ ഫ്ലൈ ഓവർ എന്തോ പണി നടക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും അടുത്ത മാർച്ച് 2nd വീക്കിലേക്ക് പണി കഴിയാൻ ഒരു ചാൻസും കാണുന്നില്ല. ഇതൊന്നും കഴിയാതെ ഉദ്ഘാടനം ഉണ്ടാവാനും ചാൻസ് ഇല്ല. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ഏപ്രിൽ മെയ്യിലേക്ക് ഉദ്ഘാടനം എക്സ്റ്റെൻഡ് ചെയ്യാനാണ് ചാൻസ്. മുന്നിൽ എന്തോ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. യെസ്, ഫൈനലി മാണ്ഡ്യ ബൈപ്പാസ് ഈസ് ഓപ്പൺഡ്. ഇത് 2-3 ദിവസമാണ് ഓപ്പൺ ആയിട്ട്. പക്ഷെ നമ്മളിന്ന് ആണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ മാണ്ഡ്യ ബൈപ്പാസ് ഓപ്പണായി. നമ്മൾ മിക്കവാറും ആ വൈറ്റ് പിടിച്ച് കാണുന്നില്ല, അത് എപ്പോഴും ദൂരെ നിന്ന് കാണലുണ്ട്. മാണ്ഡ്യൻ്റെ ഇത് സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഉണ്ട്. അപ്പോൾ നമ്മൾ മാണ്ഡ്യ ബൈപ്പാസിലൂടെ ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്യുകയാണ്. നമുക്ക് ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യണം. അപ്പം ഈ ഫാസ്റ്റാക്കി കയറി നമ്മൾ കുറച്ച് ഫ്ലോ മൂവിങ് ആവണം. കാരണം അതിനുവേണ്ടി ഇവിടുത്തെ ബൈപ്പാസിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഇങ്ങനത്തെ പിടിച്ചിൻ്റെ അവിടെ വണ്ടി സ്ലൈഡാവുന്ന, തെന്നി മാറുന്ന, സ്കിഡാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും സ്പീഡ് ബമ്പേഴ്സ് കുറച്ചധികം ഇങ്ങനത്തെ ബ്രിഡ്ജിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ നല്ല ഈ മനോഹരമായ പറയേണ്ട ആവശ്യമില്ല, മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ വളരെ മനോഹരമാണ്.
ബാക്കി എല്ലാ ബൈപ്പാസും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതും വ്യത്യസ്തമാവാൻ ഒരു ചാൻസും ഇല്ല. അങ്ങനെ മുന്നോട്ട് പോട്ടെ. മുന്നിൽ നമ്മൾ ഒരുപാട് ലോറി ചേട്ടന്മാർ ഫാസ്റ്റ് ട്രാക്കിലൂടെ ഫ്ലോയിൽ പോകുന്നുണ്ട്. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ നാടാണ്, ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല. We are cruising through new Mandya Bypass. ഇതിൽ 11:25 മൈസൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. 11:55 മാണ്ഡ്യ ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈപ്പാസിൽ ഇപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ സാധാരണ ബാക്കിയുള്ള എല്ലാ ബൈപ്പാസിലും രാംനഗരിയിലും ബിഡാദിയിലും ശ്രീരംഗപുരം പോലെ കാണുന്ന പോലെ ആ സ്ട്രെയിറ്റ് വ്യൂ കാണുന്നുണ്ട്. എന്നാലും മറ്റേതിൻ്റെ അത്രയ്ക്ക് ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ വ്യൂ ഇല്ല ഇവിടെ. നല്ല റോഡ് കിടിലാണല്ലോ പറഞ്ഞിട്ട്. അവിടെ സർവീസ് റോഡ് ഏകദേശം സെറ്റായ പോലെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ബലൂണ് പറന്നു പോകുന്നുണ്ട്, എന്താണ് അറിയില്ല. ഫത്വ ഗ്രൂപ്പിന് എന്തോ സംഭവമുണ്ട്, അവരെ പരസ്യമാണിത്. അത് പരസ്യം കിട്ടാൻ വേണ്ടിയാണ് ഈ വലിയ ഉയരത്തിൽ ബലൂൺ കെട്ടി വെച്ചിരിക്കുന്നത്. നമ്മൾ മാണ്ഡ്യ ബൈപ്പാസിൻ്റെ എൻഡിലെത്തി. അങ്ങനെ ഞങ്ങൾ ശ്രീരംഗപട്ടണം, മാണ്ടിയും, രാംനഗര, ചെന്നൈപട്ടണം ബൈപ്പാസ്, കുമ്പൾക്കോട് ഒക്കെ കുമ്പൾക്കോട് എത്തിയിട്ടില്ല. കുമ്പൾക്കോട് എത്തുന്നതിന് മുമ്പേ നമുക്കൊരു ടോൾ ഗേറ്റ് ഉണ്ട്. ഇത് ഫങ്ഷനല്ല, നമ്മൾ ചുമ്മാ കയറി പോകണുള്ളൂ. ഇതാണ് മൈസൂരിൽ നിന്ന് വരുന്നുള്ള എക്സിറ്റ് പോയിന്റും എക്സ്പ്രസ് ഹൈവേയുടെ. ഇപ്പോൾ ടോൾ ഫ്രീ ആയിട്ട് നമുക്ക് പോവാം. ഇനി നമ്മുടെ മുമ്പിലുള്ള ഒരു ലക്ഷ്യം കുമ്പളിക്കോട് ഫ്ലൈ ഓവറാണ്. അത് ഉടനെ തന്നെ ഇപ്പോൾ വരും. കുമ്പളിക്കോട് ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ നേരെ അത് ഇറങ്ങിയാൽ മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ അവസാനിക്കുന്നതാണ്. നമ്മൾ പോയോട്ടെ. ഇനിയിപ്പോൾ ഏതാനും മിനിറ്റുകൾ മാത്രം. 11:25 നമ്മൾ മൈസൂരിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ സമയം 12:49. ഈ ടോൾ ഗേറ്റാണ് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നവർക്ക് എൻട്രി പോയിന്റ്. അപ്പോൾ ഫ്രീ കുമ്പൾക്കോട് 2 ടോൾ ഗേറ്റ് ഉണ്ട്. മൈസൂരിൽ നിന്ന് വരുന്നവർക്ക് എക്സിറ്റ് പോയിന്റും കുറച്ചും കൂടി മുന്നോട്ട് വന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നവർക്കുള്ള എൻട്രി പോയിന്റുമായിട്ട് 2 ടോൾ ഗേറ്റ് ഉണ്ട്. മുന്നോട്ട് പോട്ടെ. കുമ്പൾക്കോട് ഫ്ലൈ ഓവർ എത്തിയിട്ടില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കുമ്പൾക്കോട് ഫ്ലൈ ഓവർ എത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പ്രസ് വേ ഏകദേശം അവസാനിക്കുന്നതാണ്. പിന്നെ കെങ്കേരി. നമ്മുടെ മുമ്പിലതാ കുമ്പൾക്കോട് ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവർ കയറിയിട്ട് നോക്കട്ടെ. അങ്ങനെ നമ്മൾ മൈസൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് വേയുടെ എൻഡിലെത്തി. ഇവിടെയാണ് കുമ്പൾക്കോട് ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. സൈഡിൽ തന്നെ മെട്രോ സ്റ്റേഷൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് കാണാം. അത് ഇതൊരു ഫങ്ഷനായിട്ടില്ല, ട്രയൽ റൺ ഇപ്പോൾ ഈ ആഴ്ച ഇവിടെ തുടങ്ങുന്നത് കണ്ടു.
ഉദ്ഘാടനം മിക്കവാറും അടുത്ത് തന്നെ ഉണ്ടാവും. നിങ്ങൾ ഈ 5 ഡേ കാണുന്നില്ലേ ഈ പില്ലേഴ്സ്, ഇത് കാരണം പീക്ക് ഹവേഴ്സിൽ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. അതായത് അതാണ് ഇവിടെ ഒരു ഫിക്സ് ചെയ്യേണ്ട ഒരു കാര്യം. ചിലപ്പോൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രമേ ഫിക്സ് ചെയ്യുന്നുണ്ടാവുള്ളൂ. പക്ഷെ അതൊരു വലിയൊരു മേജർ ബോട്ടിലേക്കാണ് ഇവിടെ. അത് കാരണം ഈ കുമ്പൾക്കോട് നല്ല ട്രാഫിക് ബ്ലോക്കാണ്. ക്രിസ്മസിന് അത് വന്നിട്ട് 2 മണിക്കൂർ കൊണ്ട് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ എത്തി. പക്ഷേ 3/4 മണിക്കൂറോളം ഈ ഫ്ലൈ ഓവറിൻ്റെ മേലെ ഉണ്ടായിരുന്നു ബ്ലോക്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. 1.5 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ എത്തി. 11:25 തുടങ്ങി 12:55 നമ്മൾ കുമ്പളിക്കോട് ഫ്ലൈ ഓവർ ഇറങ്ങി ഗംഗേരിക്ക് എൻട്രി ആയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് കൊണ്ട് ഒരുപാട് വർക്ക് ഇനിയും ബാക്കിയുണ്ട്. അതൊക്കെ കഴിയുമ്പോഴേക്കും 1.5 മണിക്കൂർ ഉണ്ടാവും. 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് എന്തായാലും നമുക്ക് മൈസൂരിൽ നിന്ന് സുഖമായിട്ട് ഭയങ്കര ഓവർ സ്പീഡില്ലാതെ 100-120 പിടിച്ചാൽ പോരാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി വേറൊരു മനോഹരമായ കാഴ്ചയിൽ വീണ്ടും കാണാം. ഇത് ഉദ്ഘാടനം കഴിയാൻ നമ്മുടെ ഒരു വ്യൂ പോയിന്റിൽ ഇനിയൊരു 3-4 മാസം കഴിയും ഫുൾ വർക്ക് കഴിയണമെങ്കിൽ. അധികാരികൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. നമുക്കെന്തായാലും നല്ല റോഡ് കിട്ടി. ഇതിനു വേണ്ടിയുള്ള എല്ലാ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇതിനു വേണ്ടി പിന്നാലെ നടക്കുന്ന മൈസൂർ MP പ്രതാപ് സിംഗ് ഒക്കെ അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല റോഡുകൾ ഇനി ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്കിനി വേറൊരു കാഴ്ചയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.